ഹായ് ഫ്രണ്ട്സ്, ഞാൻ നമ്മുടെ ബുള്ളറ്റ് ജഗൻ ലൈഫ് ഫോക്സ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഈ പഴയ മോഡൽ വണ്ടി ഒരുപാട് പ്രവാസികൾ ഇങ്ങനെ കയറ്റിയിട്ടതിന് ശേഷം വന്നൊന്ന് റീസ്റ്റോർ ചെയ്യലുണ്ട് സ്ഥിരമായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഓയിൽ സംബന്ധപ്പെട്ട കാര്യങ്ങളും അതിന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് കെയർ ചെയ്തിട്ട് വേണം ശരിക്കും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു നോക്കാൻ. ചിലപ്പോൾ ഒരു 6 മാസം, ചിലപ്പോൾ ഒരു കൊല്ലമൊക്കെ കയറ്റിയിരുന്ന ആളുകൾ കൂടുതലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇതാണ് അതിൻ്റെ ടൈമിംഗ് കേസ്. ഈ ടൈമിംഗ് കേസിൻ്റെ അകത്ത് ഈ ഭാഗത്താണ് ഓയിൽ ഫിൽറ്റർ വരുന്നത്. ഈ കാണുന്നതാണ് അതിൻ്റെ ഓയിൽ ഫിൽറ്റർ. നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് കയറ്റിയിട്ടൊരു വണ്ടിയാണ്. ആ വണ്ടിൻ്റെ ഓയിൽ ഫിൽറ്ററാണ് കിടക്കുന്നത്. കണ്ടില്ലേ, ഇത്രത്തോളം അതിൽ ചളി കയറി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തോട്ട് കിടക്കാം. ഈ ഒരു വർഷം നിർത്തിയിടുന്ന വണ്ടികൾക്ക് മാക്സിമം ഈ ഓയിൽ ഫിൽറ്ററിൻ്റെ ഈ ഭാഗത്ത് ചളി കയറിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് റീഫ്രഷ് ആയിട്ടാണ് ക്രാങ്ക് കേസിലേക്ക് ഓയിൽ കയറുന്നത്. അപ്പോൾ ഈ ക്രാങ്ക് കേസ് ഓയിൽ കയറുമ്പോൾ ഈ ചളിയും പൊടിപടലങ്ങളും പൂർണ്ണമായിട്ട് കയറുമ്പോൾ ക്രാങ്ക് സംബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായിട്ട് വരാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വിചാരിച്ചാൽ വണ്ടി ഒരു 6 മാസമോ ഒരു കൊല്ലത്തിന് മേലേക്ക് നിർത്തിയിടുന്ന വണ്ടിയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഒരുപാട് റസ്റ്റോ കാര്യങ്ങളോ ചളികളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും വണ്ടി ഷാർട്ടാക്കരുത്. പരമാവധി അതിൻ്റെ ഓയിൽ ഫിൽറ്റർ റിമൂവ് ചെയ്തിട്ട് ഈ ടൈമിംഗ് കേസിൻ്റെ ഈ ഭാഗത്തുള്ള ബോൾട്ട് റിമൂവ് ചെയ്ത് അതിലും കുറച്ച് ഓയിൽ പുറത്തു വരും. അതേപോലെ അടിഭാഗത്തുള്ള ഡ്രെയിൻ ബോൾട്ട് അയച്ചതിന് ശേഷം പൂർണ്ണമായിട്ടും ഓയിൽ റിമൂവ് ചെയ്തിട്ട് കുറച്ച് ഡീസലിട്ട് വാഷ് ചെയ്തിട്ട് നീറ്റായിട്ട് ഓയിൽ സർവീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആ ഇഞ്ചപരമായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ മാക്സിമം ഒഴിവാക്കി കിട്ടുന്നതാണ്. പിന്നെ ഈ കാണുന്നതാണ് എൻ്റെ കാർബറേറ്റർ. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഒന്ന് അയച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ റസ്റ്റുകളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം അത് റീസെറ്റ് ചെയ്യാം. പിന്നെ അപ്പുറത്താണ് ക്ലച്ച് കവർ വരുന്നത്. ക്ലച്ച് കവറിൽ ഓയിൽ കുറവുണ്ടെങ്കിൽ അത് മാക്സിമം റിമൂവ് ചെയ്തിട്ട് അതൊന്ന് റീഫിൽ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഈ പഴയ മോഡൽ വിൻറ്റേജ് വണ്ടിക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വണ്ടിക്ക് ഇഞ്ചപരമായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ മാക്സിമം ഒഴിവാക്കി കിട്ടുന്നതാണ്. എന്താ വെച്ചാൽ ഈ പ്രവാസികളുടെ വണ്ടികൾ മാക്സിമം കെയർ ചെയ്യാത്തതുകൊണ്ടാണ് പെട്ടെന്ന് എഞ്ചിൻ വർക്കുകളൊക്കെ അധികം വരുന്നത്. അത് ഈ ഓയിൽ സംബന്ധപ്പെട്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് നിർവഹിക്കാത്തതുകൊണ്ടാണ് അധികം ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ പരമാവധി നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാലം കൂടി എഞ്ചിന് ലൈഫ് കുറച്ച് കൂടുതലായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.